ഹലോ ഡിയേഴ്സ്, വെൽക്കം ബാക്ക്. ഇന്നത്തെ ഓണം റെസിപ്പി ഒരു പച്ചടിയാണ് കേട്ടോ. നമ്മൾ സാധാരണ സദ്യക്കൊക്കെ ഉണ്ടാക്കുന്ന പച്ചടികളിൽ നിന്നും കുറച്ച് ഡിഫറെൻ്റ് ആയിട്ട് ഇഞ്ചിയും വെണ്ടയ്ക്കയും ചേർത്ത് ഉണ്ടാക്കുന്ന ഒരു വെറൈറ്റി പച്ചടിയാണ്. അപ്പോൾ എങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് നോക്കാം. ആദ്യം നമുക്ക് ഇതിനുള്ള അരപ്പുണ്ടാക്കാം. ഏകദേശം ഒരു 1/4 കപ്പോളം തേങ്ങ ചിരകി വെച്ചിട്ടുണ്ട്. അതൊരു മിക്സി ജാറിലോട്ട് ഇടുവാണ്. ഇനി ഒരല്ലി വെളുത്തുള്ളി ചേർക്കാം. ഒരു ചെറിയ അല്ലിയാണ് കേട്ടോ, അത് മതി. കുറച്ച് ചെറിയ ജീരകം, ഏകദേശം 1/2 ടീസ്പൂണോളം. തോരനൊക്കെ ചേർക്കുന്ന ജീരകം. ഒരു പച്ചമുളക്, ഒരു ചെറിയ പച്ചമുളക് മതി. അപ്പോൾ വലുതാണെങ്കിൽ ഒരെണ്ണത്തിൻ്റെ പകുതി എടുത്താൽ മതി. ഇനി കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതെല്ലാം കൂടി നല്ലപോലെ അരച്ചെടുക്കുക. നല്ല മഷി പോലെ, അതുപോലെ തരിയില്ലാതെ അരയ്ക്കണം. എന്നിട്ട് അതിനകത്ത് ഒരല്പം കടുക് ചേർത്ത് കൊടുക്കുക. ഏകദേശം ഒരു 1/4 ടീസ്പൂണോളം കടുകിടാം. കടുക് ചേർത്തിട്ട് പിന്നെയും ഒന്നും കൂടി ഒന്ന് ചതച്ചെടുത്താൽ മതി കേട്ടോ. ഒരുപാട് അരയണ്ട, ജസ്റ്റ് ഒന്ന് പൾസ് ചെയ്ത് എടുക്കുമ്പോൾ അത് ഇതുപോലെ ആയി കിട്ടും. കടുക് കണ്ടോ, ചെറുതായിട്ടൊന്ന് ചതഞ്ഞിട്ടേ ഉള്ളൂ. ചെറിയ ചെറിയ തരികളായിട്ട് കിടപ്പുണ്ട്. ഇങ്ങനെയാണ് വേണ്ട. ഒരു പാനിൽ കുറച്ച് എണ്ണ ഒഴിക്കുകയാണ്. വെളിച്ചെണ്ണയാണ്. എണ്ണ ഒരുപാട് കുറച്ച് നമുക്ക് ഉപയോഗിക്കാൻ പറ്റത്തില്ല കേട്ടോ. നമ്മൾ ഇഞ്ചിയും വെണ്ടയ്ക്കയും നല്ലപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ അതിന് പാകത്തിനുള്ള എണ്ണ വേണം. അപ്പോൾ ആദ്യം അതിനകത്തേക്ക് ഒരു 4 ടേബിൾ സ്പൂണോളം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത്, നല്ല കുഞ്ഞായിട്ട് അരിഞ്ഞെടുത്തതാണ്, ചേർത്ത് കൊടുക്കുക. ഞാനിതിപ്പോൾ ചോപ്പറിലിട്ടിട്ട് അരിഞ്ഞതാണ്. ഈ ഹാൻഡ് ചോപ്പർ ഉണ്ടല്ലോ, അതിനകത്തിട്ട് അരിഞ്ഞത്. അല്ലെങ്കിൽ ചെറുതായിട്ട് കൊത്തി അരിഞ്ഞാലും മതി. ഇനി ഇത് നല്ലപോലെ ഒന്ന് ഫ്രൈ ആയിട്ട് വരണം. ഇഞ്ചി ഒന്ന് മൂക്കുമ്പോൾ നല്ലൊരു മണം വരുമല്ലോ. ഈ ഒരു പരുവത്തിലായി കഴിയുമ്പോൾ ഇതിനകത്തേക്ക് വെണ്ടയ്ക്ക ഇട്ട് കൊടുക്കുക. ഒരു 5 അല്ലെങ്കിൽ 6 വെണ്ടയ്ക്ക, ഒരു മീഡിയം കനത്തിൽ അരിഞ്ഞത്, ഒരുപാട് തിന്നാക്കണ്ട. ഇനി വെണ്ടയ്ക്കയും കൂടി ഇട്ട് നല്ലപോലെ ഫ്രൈ ചെയ്തെടുക്കണം. ആദ്യം ഈ ഇഞ്ചിയുടെ പീസുകളെല്ലാം വെണ്ടയ്ക്കയിൽ ഇങ്ങനെ ഒട്ടിപ്പിടിച്ചിരിക്കും കേട്ടോ. കുറച്ച് കഴിയുമ്പോൾ അത് ഫ്രൈ ആയി കഴിയുമ്പോഴത്തേക്കും അത് രണ്ടായിട്ട് നല്ല രീതിയിൽ വരും. അപ്പോൾ വെണ്ടയ്ക്ക നല്ലപോലെ മൊരിച്ചെടുക്കണം. അതുപോലെ ഇഞ്ചിയും അതുപോലെ തന്നെ നന്നായിട്ട് ഫ്രൈ ആയിട്ട് വരണം. അപ്പം അതാണ് ഞാൻ ആദ്യം പറഞ്ഞ, എണ്ണ നമുക്ക് ഒരുപാട് കുറച്ച് ഉപയോഗിക്കാൻ പറ്റത്തില്ല. ഇതിനകത്തൊരല്പം ഉപ്പിട്ട് കൊടുക്കാം. ഇഞ്ചിയും വെണ്ടയ്ക്കയും ഇതുപോലെ ഫ്രൈ ആയിട്ട് വരണം, നല്ല മൊരിഞ്ഞ് വരണം. അല്ലെങ്കിൽ ഈ പച്ചടിയിൽ ഇടുമ്പോൾ വെണ്ടയ്ക്കയുടെ ആ ഒരു ഒട്ടലുണ്ടാവില്ല, അതിങ്ങനെ കുഴഞ്ഞിരിക്കുന്ന പോലെ ആയിരിക്കും. ആ ഒരു ഒട്ടൽ പച്ചടിയിൽ നമുക്ക് തോന്നും. ഇത് വേണമെങ്കിൽ നിങ്ങൾക്ക് രണ്ടായിട്ട് ചെയ്യാം കേട്ടോ. ആദ്യം വെണ്ടയ്ക്ക ഫ്രൈ ചെയ്ത് മാറ്റി പിന്നെ ഇഞ്ചി ഫ്രൈ ചെയ്യാം, അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഇതാണ് കുറച്ചും കൂടി എളുപ്പം. ഇനി ഇതിനകത്തേക്ക് നമ്മൾ അരച്ച് വെച്ച ആ ഒരു പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ചെറിയ തീയിലിട്ടിട്ട് ഈ തേങ്ങയുടെ പച്ച ചൊവ്വ മാറണം. ഏറ്റവും ചെറിയ തീയിലിട്ടാൽ മതി. നമ്മൾ ഈ സദ്യക്ക് വിളമ്പുന്ന പച്ചടി ആയതുകൊണ്ട് ഒരുപാട് ലൂസ് ആവാൻ പാടില്ല. അത് ഇലയിൽ ഒഴിക്കുമ്പം ഒഴുകി പോകുന്ന രീതിയിലായിരിക്കരുത്. അപ്പം അതിനനുസരിച്ച് മാത്രം ഒരല്പം വെള്ളം ഒഴിച്ചാൽ മതി. അപ്പം ഞാൻ ജസ്റ്റ് ഒരു ഏകദേശം 1/4 കപ്പ് മുതൽ 1/2 കപ്പ് അളവിൽ വെള്ളം ഒഴിച്ചിട്ട് ചെറിയ തീയിലിട്ട് ഇങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. തേങ്ങയുടെ ആ ഒരു പച്ചപ്പങ്ങ് മാറണം. ഇനി ഇതിൽ തൈര് ഒഴിക്കാം. അപ്പോൾ ഏകദേശം ഒരു 1/4 കപ്പ് മുതൽ 1 കപ്പ് അളവിൽ തൈര് എടുത്ത് വെച്ചിട്ടുണ്ട്. അത്യാവശ്യം പുളിയുള്ള തൈരാണ് കേട്ടോ. അത് ആദ്യം കുറച്ച് ഒഴിച്ചിട്ട് മിക്സ് ചെയ്ത് നോക്കുക. വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ ചേർത്താൽ മതി, നിങ്ങൾക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. പിന്നെ ഈ തൈര് ചേർക്കുന്ന സമയത്ത് ഒന്നുകിൽ സ്റ്റൗ ഒന്ന് ഓഫ് ചെയ്ത് വെക്കുക, കാരണം അത് തിളയ്ക്കാനോ നല്ലവണ്ണം ചൂടാവാനോ ഒന്നും പാടില്ല. ജസ്റ്റ് ആ തൈരിൻ്റെ ഒരു തണുപ്പൊന്ന് മാറിയാൽ മതി. അല്ലെങ്കിൽ ഏറ്റവും ചെറിയ തീയിൽ വെക്കണം. അപ്പോൾ പാകത്തിന് തൈര് ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്തെടുത്തു. ഇനി ഇതിൽ നമുക്ക് താളിച്ചും കൂടി ചേർക്കാം. കുറച്ച് എണ്ണ ഒഴിച്ച് ഏകദേശം ഒരു 1/2 ടീസ്പൂൺ കടുക്, 2-3 വറ്റൽമുളക്, കുറച്ച് കറിവേപ്പില, ഇത് റെഡിയാക്കി വെച്ചിരിക്കുന്ന പച്ചടിയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. പച്ചടി റെഡിയാണ്. ഇഞ്ചി നല്ലപോലെ ഫ്രൈ ചെയ്തെടുക്കുന്നതിൻ്റെ നല്ല ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ ഇടയ്ക്ക് നല്ല മൊരിഞ്ഞ വെണ്ടയ്ക്ക കഴിക്കാൻ കിട്ടുമ്പോൾ സൂപ്പർ ടേസ്റ്റിയാണ് കേട്ടോ. നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. സാധാരണ ഓണസദ്യക്കൊക്കെ നമ്മൾ വെള്ളരിക്ക പച്ചടിയല്ലേ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് പകരം ഈ പച്ചടി ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അടുത്തൊരു നല്ല റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. ബൈ ഫ്രണ്ട്സ്, താങ്ക് യു ഫോർ വാച്ചിങ്.